രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्. वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं सागरजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवम् श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिन् इति नामिने नमः. आचार्यपादाय निताय कृपप्रदायिने गौरकथा दामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ കഴിഞ്ഞ അധ്യായം കഴിഞ്ഞത് 6ാമത്തെ അധ്യായം അല്ലെ. നമ്മൾ ആദ്യം പഠിച്ചു ഭഗവത്ഗീത 3ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് 6 അധ്യായങ്ങള് കർമ്മയോഗം, മിഡിലുള്ള 6 അധ്യായം അതായത് 7ാമത്തെ അധ്യായം മുതൽ 12ാമത്തെ അധ്യായം വരെ അത് ഭക്തിയോഗം, 13 മുതൽ 18 വരെ ജ്ഞാനയോഗം, അങ്ങനെ 3ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതില് ആദ്യത്തെ പോർഷൻ കർമ്മയോഗ അല്ലെ, അത് കഴിഞ്ഞു. ഇനി ഭക്തിയോഗ എന്ന് പറയുന്ന ആ ഒരു പോർഷനിലേക്കാണ് വരുന്നത്. 12ാമത്തെ ചാപ്റ്റർ ആണ് ഭക്തിയോഗം. പക്ഷെ ഈ 7 മുതൽ അങ്ങോട്ട് ഭഗവാൻ ഭക്തിയെ കുറിച്ച് തന്നെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ 6ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? നമ്മള് ധ്യാനയോഗമാണ് പഠിച്ചത് അല്ലെ. എങ്ങനെയാണ് നിയമ ഒക്കെ നോക്കി
ധ്യാനത്തിലിരിക്കുന്നത്. പക്ഷെ ധ്യാനമല്ല, നമ്മൾ ധ്യാനം ഏത് യുഗത്തിൽ ചെയ്യേണ്ടതാണ്? സത്യയുഗത്തിൽ ചെയ്യുന്ന യജ്ഞമാണ് അല്ലെ. നമ്മൾ കലിയുഗത്തിൽ വന്നിട്ട് ഏത് യജ്ഞമാണ് ചെയ്യുന്നത്? ഹരിനാമ സങ്കീർത്തന യജ്ഞം അല്ലെ. ഹരിനാമ സങ്കീർത്തന യജ്ഞമാണ് കലിയുഗത്തിൽ നമ്മൾ ചെയ്യുന്ന യജ്ഞം. പക്ഷെ ഭഗവാൻ എല്ലാ കാര്യവും പറയുന്നുണ്ട് അല്ലെ. കലിയുഗത്തിലും ധ്യാനമൊക്കെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ എന്താണ്, അത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് മനസ്സിനെയൊക്കെ നിയന്ത്രിച്ച് ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ആഹാരം അധികം കഴിക്കാൻ പാടില്ല, എന്നാൽ കുറച്ച് കഴിക്കാൻ പാടില്ല. അതുപോലെ മിഡിലായിട്ട് അല്ലെ, ആവശ്യത്തിന് ബാലൻസ് ചെയ്തിട്ടുള്ള ആഹാരം വേണം. പിന്നെ നിദ്ര അല്ലെ, അങ്ങനെയുള്ള എല്ലാ കാര്യവും നമ്മൾ നിയന്ത്രിച്ച് ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോയിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്? ധ്യാനയോഗ ചെയ്യാനായിട്ട്. പക്ഷേ ധ്യാനയോഗയുടെ അവസാനത്തെ അവസാനത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്താ പറയുന്നത്? യോഗിനാം അപി സർവേഷാം മദ്ഗതേനാന്തരാത്മനാഹ ശ്രദ്ധാവാൻ ഭജതേ യോമ തമേ യുക്ത തമോമതഃ അല്ലെ. അപ്പോ ആ ഒരു ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനിൽ ദൃഢവിശ്വാസത്തോടു കൂടി ഭക്തിയുടെ സേവനം ചെയ്യുന്ന ആളാണ് ഏറ്റവും വലിയ യോഗി എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. അപ്പോ ഇനി ഈ ഒരു അധ്യായത്തിൽ 7ാമത്തെ അധ്യായം മുതൽ അങ്ങോട്ട് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ തുടങ്ങാണ്. ഈ അധ്യായത്തിന്റെ പേര് ജ്ഞാന വിജ്ഞാന യോഗം അല്ലെ. എന്താണ് ജ്ഞാന വിജ്ഞാന യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? ജ്ഞാനം എന്ന് പറഞ്ഞാല് അറിവ്. അറിവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്, എനിക്കും ഭഗവാൻ തമ്മിലുള്ള കണക്ഷൻ എന്താണ്, ഈ ഭൗതിക പ്രകൃതി എന്താണ്, ഇങ്ങനെയുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. വിജ്ഞാനം എന്താണ്? ഈ അറിയുന്ന അറിവ്, അതായത് നമുക്ക് ഈ തിയറട്ടിക്കൽ ആയിട്ടുള്ള ജ്ഞാനം, നോളജ്, അത് പ്രാക്ടീസ് ചെയ്യുന്നതാണ് വിജ്ഞാനം അല്ലെ. നമ്മുടെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യുന്നതാണ് വിജ്ഞാനം. അപ്പോൾ ജ്ഞാന വിജ്ഞാന യോഗം, ഇങ്ങനെയുള്ള അറിവിലൂടെയും ആ അറിവ് പ്രാക്ടിക്കൽ ആയിട്ട് ചെയ്യുന്നതിലൂടെയും ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാൻ പറഞ്ഞു തരാണ് ഭഗവാൻ ഈ ഒരു അധ്യായത്തില്. നമുക്കറിയാം, നമ്മള് ഈ ഭൗതിക ലോകത്ത് ആരും തന്നെ ഭഗവാനെ സ്നേഹിക്കുന്നില്ല അല്ലെ. നമുക്ക് ഒട്ടുമുക്കാൽ ആളുകൾക്ക് എന്താണ്, ഭഗവാൻ ഒരു വ്യക്തിയാണെന്ന് വിശ്വസിക്കാൻ ഇഷ്ടമല്ല. അപ്പൊ വ്യക്തി അല്ല എങ്കിൽ എന്താണ്, ആ വ്യക്തിയോട് നമുക്ക് സ്നേഹം അല്ലെങ്കിൽ ഒരു സർവീസ് അങ്ങനത്തെ ഒന്നും, ഇതൊക്കെ ആർക്കാണ് വേണ്ടത്? സേവനം ചെയ്യേണ്ടത് ആർക്കാണ്? വ്യക്തികൾക്കാണ് അല്ലെ. ഭഗവാനെ അറിയാത്തത് കൊണ്ട് തന്നെ ആരും തന്നെ എന്ത് ചെയ്യുന്നില്ല? ഭഗവാന് വേണ്ടി സേവനങ്ങൾ ചെയ്യുന്നില്ല, ഭഗവാനെ സ്നേഹിക്കുന്നില്ല. അപ്പോ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരുന്ന കാര്യമാണ് ഈ ഭക്തിയൊക്കെ. പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനെ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന ആളല്ല ആര്? ഭഗവാൻ. അപ്പോ അതീന്ദ്രിയനായിട്ടുള്ള ആ ഭഗവാനെ നമുക്ക് എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൽ, നമ്മുടെ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിൽ നമ്മുടെ കണ്ണുകൊണ്ട് ഗോചരമായിട്ടുള്ള പലതിലും ഭഗവാനെ കാണാനുള്ള ഒരു കഴിവ് അത് പറഞ്ഞു തരാണ്. ഏതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മള് ന്യൂലി മാരീഡ് കപ്പിൾസ്, നമ്മള് കല്യാണം കഴിഞ്ഞ ഉടനെയുള്ള ഭാര്യ ഭർത്താക്കന്മാര്, അവരൊരിക്കലും അവരുടെ ജനിക്കാത്ത ഒരു കുട്ടിയെ പറ്റി ചിന്തിക്കുന്നില്ല അല്ലെ. അതുപോലെ അങ്ങനെയുള്ള ഒരു കുട്ടിയെ അവർ സ്നേഹിക്കുന്നില്ല. പക്ഷെ അതേസമയം ആ ഭാര്യ ഗർഭിണിയായി കഴിഞ്ഞാൽ തൊട്ട് എന്താണ്, അവർ ആ ജനിച്ചിട്ടില്ലാത്ത എങ്കിൽ പോലും ആ കുട്ടി ഉണ്ട് എന്ന് അവർക്ക് അറിയാം അല്ലെ. അപ്പൊ അപ്പൊ തൊട്ട് അവർ ആ കുട്ടിയെ സ്നേഹിക്കാൻ തുടങ്ങുന്നു, ആ കുട്ടി സ്വപ്നം കാണാൻ തുടങ്ങുന്നു അല്ലെ. ആ കുട്ടിക്ക് അവരുടേതായ ഒരു രൂപം ഉണ്ടാക്കി അവര് സ്നേഹിക്കാൻ തുടങ്ങാണ്. അതുപോലെ നമുക്ക് ഈ ഭൗതിക ലോകത്ത് ഭഗവാനായിട്ട് കാണാൻ സാധിക്കില്ല. പക്ഷെ ഭൗതിക ലോകത്ത് പലതും നമുക്ക് കാണാൻ സാധിക്കുന്നതിൽ നമ്മളെ ഭഗവാനെ കാണിച്ചു തരാൻ ഭഗവാൻ തുടങ്ങാണ് ഈ ഒരു അധ്യായം മുതല്. നമുക്ക് ഓരോരോ ശ്ലോകം വെച്ച് നോക്കാം. അതായത് എല്ലാ ശ്ലോകത്തിലും പറയുന്നില്ല എങ്കിലും ഭഗവാനെ കുറിച്ച് പറയുന്നത് നമുക്ക് ഈ കാണുന്നതിൽ എങ്ങനെ ഭഗവാനെ അറിയാൻ സാധിക്കും എന്നുള്ള ഒരു കാര്യം, അത് ഭഗവാൻ ഈ അധ്യായം മുതൽ പറഞ്ഞു തരുന്നു തുടങ്ങാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനാഃ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാജ്ഞാസിസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പോ തച്ഛൃണു, ശൃണു എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ, കേൾക്കൂ. അതായത് ഭഗവാൻ പറഞ്ഞു തരാണ് ഭഗവാനെ കുറിച്ച് അല്ലെ. എന്താ ഭഗവാൻ പറയുന്നത്? എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം, ഭഗവാൻ പൂർണ്ണമായ വിശ്വാസം ഉണ്ടാവണം. ഭഗവാനെ ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ടല്ലേ? എല്ലാരും മ്യൂട്ടാണ് മാതാജി.
അപ്പൊ ഭഗവാൻ വിശ്വാസം വേണം. പിന്നെയോ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി ഭഗവാനോടൊരു ആസക്തി ഉണ്ടാവണം നമുക്ക്. അങ്ങനെയുള്ള വ്യക്തി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി. അങ്ങനെയുള്ള ഒരു വ്യക്തി, അതായത് ഭഗവാൻ വിശ്വാസത്തോടു കൂടി ഭഗവാനിൽ ആസക്തമായ മനസ്സോടുകൂടി ആ വ്യക്തി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയാണെന്ന് ഭഗവാൻ പറഞ്ഞു തരാൻ പോവാണ്. അത് കേൾക്കൂ. അതായത് ഭഗവാൻ പറഞ്ഞു തരുന്നത് കേൾക്കൂ. ശ്രവണം എന്ന് പറയുന്നത് എന്താണ്? ഭക്തിയുത സേവനത്തിലെ ആദ്യത്തെ സ്റ്റെപ്പാണ് ശ്രവണം എന്ന് പറയുന്നത്. അപ്പോ ഭഗവാനെ കുറിച്ച് പറയുന്നത് കേൾക്കൂ എന്ന് പറയാണ് ഇവിടെ. ശൃണ്വതാം സ്വഗതാം കൃഷ്ണഃ പുണ്യശ്രവണ കീർത്തനഃ ഹൃദ്യന്തസ്തു ഹി ഭദ്രാണി വിതുനോതി സുഹൃത്സദാ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മം അത്രേ. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. ഈ രണ്ട് ശ്ലോകങ്ങള് ശ്രീമദ് ഭാഗവതത്തിലുള്ള ശ്ലോകങ്ങളാണ്. ഇതിൽ എന്താ പറയുന്നത്? ശൃണ്വതാം സ്വഗതാം കൃഷ്ണ. അപ്പൊ ഭഗവാൻ ശൃണ്വത എന്ന് പറഞ്ഞാൽ എന്താണ്? കേൾക്കുക അല്ലെ. സ്വകഥാം കൃഷ്ണ, ഭഗവാന്റെ കഥകൾ കേൾക്കുക. പുണ്യശ്രവണ കീർത്തന, അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത്. പുണ്യശ്രവണ കീർത്തന എന്നാണ് പറയുന്നത്. ഹൃദ്യന്തസ്തോഹി അഭദ്രാണി. അഭദ്രാണി പറഞ്ഞ എന്താണ്? അഭദ്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭദ്രമല്ലാത്തത് അല്ലെ. ഭയം, അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെ എന്താണ് പറയുന്നത്? ഇല്ലാതെയാവും. ഹൃദ്യന്തസ്തോഹി അഭദ്രാണി വിതുനോതി സുഹൃത്കഥാം. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കുന്നത്. ഭഗവത്ഗീതയിൽ നമ്മൾ 4-ാമത്തെ അധ്യായത്തില് ഇതേ ഒരു കാര്യം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? 4-ാമത്തെ അധ്യായത്തിൽ 9-ാമത്തെ ശ്ലോകം. ജന്മകർമ്മജമേ ദിവ്യം ഏവം യോവേതി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അല്ലെ, ഭഗവാന്റെ ജന്മങ്ങളും കർമ്മങ്ങളും ദിവ്യമാണ്. അങ്ങനെയുള്ളത് കേൾക്കുകയും നമ്മൾ പഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭഗവത് ധാമത്തിലേക്ക്, ഇവിടെ പുനർജന്മം ഉണ്ടാവില്ല, തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോകാമെന്ന് ഭഗവാൻ പറയാണ് അല്ലെ. അപ്പൊ അത് തന്നെയാണ് ഈ ഒരു ശ്ലോകത്തിലും പറയുന്നത്. ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മളെ ആരെങ്കിലും ഇപ്പൊ പുകഴ്ത്തി പറയാണ്, നമ്മളെ കുറിച്ച് നല്ലത് പറയുകയാണെങ്കിൽ നമുക്ക് എന്താ തോന്നുന്നത്? നല്ല സന്തോഷം തോന്നും അല്ലെ. പക്ഷെ അതുപോലെയാണോ ഭഗവാൻ ഈ പറയുന്നത്? ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് മൃത്യു ജരാവ്യാധിയിൽ നിന്ന് മോചനം കിട്ടുന്ന ഭഗവാൻ പറയുന്നത്, നമ്മൾ ഭഗവാനെ സ്തുതിക്കുമ്പോൾ ഭഗവാന് സന്തോഷം കിട്ടുന്നത് കൊണ്ട് മാത്രമാണോ? ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല. അതായത് നമ്മൾ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മൾ ഈ ഒന്നും ചിന്തിക്കാതെ അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ ഈ ലോകത്ത് ജീവിക്കുക പറയുന്നത് സാധ്യമല്ല അല്ലെ. അത് 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. കർമ്മം ചെയ്യാതെ ഈ ജീവാത്മാവിന് ഒരിക്കലും ഈ ഭൗതിക ലോകത്തോ എവിടെയും, ആധ്യാത്മിക ലോകത്താവട്ടെ ഭൗതിക ലോകത്താവട്ടെ, കർമ്മം ചെയ്യാതെ ജീവാത്മാവിന് ജീവിക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കാനോ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്തില്ലെങ്കിൽ നമ്മൾ എന്ത് കർമ്മം ചെയ്യണം? ഈ ഭൗതികമായ കർമ്മങ്ങൾ ചെയ്യണം അല്ലെ. ഈ ഭൗതികമായ കർമ്മം ചെയ്യുമ്പോൾ എന്താ നമുക്ക് പ്രശ്നം വരുന്നത്? ലോകോയം കർമ്മബന്ധന. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. നമ്മൾ ഈ ഭൗതികമായ ലോകത്തിൽ, അതായത് ഭൗതികമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടും പറഞ്ഞുകൊണ്ടും ചിന്തിച്ചുകൊണ്ടും നിൽക്കുമ്പോൾ നമ്മൾ അതിൽ കൂടുതൽ ഈ ഭൗതികമായിട്ട് ബന്ധനത്തിലായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും നമുക്ക് ഇതിൽ നിന്ന് മുക്തി കിട്ടില്ല. എന്നാൽ ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ, ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ അപ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഹൃദയത്തിലുള്ള മാലിന്യം, ഭഗവാൻ എന്താണ്? ഭഗവാൻ ഇരിക്കുന്ന സ്ഥലത്ത് നമ്മൾ എന്താ പറയാ? ക്ഷേത്രം എന്ന് പറയും അല്ലെ. ഭഗവാൻ ഇരിക്കുന്ന സ്ഥലം അമ്പലമാണ്, ക്ഷേത്രമാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് പറയുമ്പോ, ആ അമ്പലം എന്ന് പറഞ്ഞാൽ പവിത്രമായിരിക്കും അല്ലെ. അപ്പൊ ഭഗവാനെ കുറിച്ച് പറയുമ്പോ നമ്മുടെ നാക്ക് പവിത്രമാകുന്നു, നമ്മൾ അത് കേൾക്കുമ്പോൾ നമ്മുടെ കാത് പവിത്രമാകുന്നു. അതുപോലെ ഇതൊക്കെ നമ്മൾ ഹൃദയത്തിൽ ഇങ്ങനെ സ്മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹൃദയം പവിത്രമാകുന്നു. അപ്പൊ ഭഗവാൻ ഇരിക്കുന്ന സ്ഥലമൊക്കെ എന്താണ്? മാലിന്യമുക്തമാണ്. അവിടെ ഒന്നും മാലിന്യം ഇരിക്കില്ല. അപ്പൊ നമ്മുടെ ഈ ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കുകയും പറയുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള മാലിന്യങ്ങളെല്ലാം നീങ്ങിപ്പോകുന്നു. നമുക്ക് ഈ ഭൗതികമായിട്ടുള്ളതിനോടുള്ള ആസക്തി, ബന്ധനം ഇതൊക്കെ ഇല്ലാതെയാകുന്നു. അതുകൊണ്ടാണ് നമുക്ക് തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്. ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ ആരെ കുറിച്ചാണോ ചിന്തിക്കുന്നത് അയാളുടെ അടുത്തേക്ക് പോകും അല്ലെ. അത് ഭഗവാനെ കുറിച്ചാകുമ്പോൾ ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കും. അപ്പൊ അതാണ് ആ വ്യത്യാസം. അതായത് നമ്മൾ വിചാരിക്കുന്നത് പോലെ, നമ്മളെ പോലെ
എന്തെങ്കിലും നമ്മളെ കുറിച്ച് ആരെങ്കിലും നല്ലത് പറയണം എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ അല്ല ഭഗവാനെ എന്റെ ഭക്തനാകൂ, എന്നെ പ്രാർത്ഥിക്കൂ, എന്നെ കുറിച്ച് എന്റെ കഥകൾ പറയൂ എന്ന് പറയുന്നത് ഭഗവാന് അതിനോടൊരു ആസക്തി ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കാനോ അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ഉള്ളിലുള്ള തിന്മ അതുപോലെയുള്ള എല്ലാ മോശം കാര്യങ്ങളും ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ, ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതൊക്കെ എന്താണ് പ്യൂരിഫൈ ആയി വരികയാണ് ചെയ്യുക. അപ്പോ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അപ്പോ ഈ ഭൗതികമായ ബന്ധനങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടുകയും ചെയ്യും. അപ്പോ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും ഒരുപോലെ പുണ്യകർമ്മമാണെന്നാണ് പറയുന്നത്. അതായത് ഭാഗവതത്തിൽ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചുമാണ് പറഞ്ഞിട്ടുള്ളത്. ഭഗവത്ഗീതയിൽ ഭഗവാനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അപ്പൊ നേരിട്ട് ഭഗവാൻ നിന്ന് കേൾക്കുന്നതും രണ്ടും ഒരുപോലെ പുണ്യകർമ്മമാണെന്നാണ് പറയുന്നത്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണ കഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ എന്താണ്? സ്വയം പവിത്രനാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ നാക്കും അത് കേൾക്കുമ്പോൾ കാതും നമ്മുടെ ഹൃദയവും ഒക്കെ പവിത്രീകരിക്കും ഭഗവാൻ. പിന്നെന്താണ് ഭഗവാൻ ചെയ്യുന്നത്? കുടികൊള്ളുന്ന കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവരെ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുന്നു. അല്ലെ, നമ്മളിപ്പോ ഒരാളെ ആശ്രയിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോ ഏതെങ്കിലും ഒരു വ്യക്തി എന്നെ സഹായിക്കണം, അല്ലെങ്കിൽ നമ്മൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെടാണ്, അവരെ ആശ്രയിക്കുമ്പോൾ എന്താണ്? സ്വാഭാവികമായിട്ടും അവർക്ക് നമ്മൾക്ക് ഒരാശ്രയം തരാൻ താല്പര്യം ഉണ്ടാവും, അല്ലെ? അതുപോലെ ഭഗവാനെ ആശ്രയിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്ന ഭക്തനോടും ഭഗവാൻ എന്താണ്? ഒരു പ്രത്യേക മമത അല്ലെങ്കിൽ വാത്സല്യം തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ അങ്ങനെ ആ ഭക്തനെ ഭഗവാൻ പവിത്രീകരിക്കുന്നു. തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പോ ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ അറിയാതെ ഭഗവാനെ കുറിച്ച് സ്നേഹം കൂടി വരികയാണ് ചെയ്യുക. അപ്പൊ ആ അതീന്ദ്രിയമായ ഭഗവാനോടുള്ള അതീന്ദ്രിയമായ ഒരു ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം എന്തുകൊണ്ടാണ്? പരമാത്മാവായിട്ട് ഭഗവാൻ നമ്മളുടെ കൂടെ തന്നെ ഉണ്ട്, അല്ലെ? ജീവാത്മാവിന്റെ യഥാർത്ഥ പൊസിഷൻ എന്ന് പറയുന്നത് ജിവേര സ്വരൂപ നിത്യേര കൃഷ്ണദാസ് എന്നാണ്. അപ്പൊ ഭഗവാന്റെ നിത്യസേവകരാണ് എല്ലാ ജീവാത്മാക്കളും. അപ്പൊ അത് മറന്നാണ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് വന്ന് ഈ ഭൗതിക ബന്ധങ്ങൾ, ഈ അച്ഛന്റെ മകളാണ്, അല്ലെങ്കിൽ ഈ അച്ഛന്റെ മകനാണ്, ഈ ഭർത്താവിന്റെ ഭാര്യയാണ്, അല്ലെങ്കിൽ ഈ ഭാര്യയുടെ ഭർത്താവാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ച് നമ്മൾ ജീവിക്കുന്നത്. ഭഗവാനെ മറന്നുപോയി നമ്മള്. ഭഗവാന്റെ ശാശ്വത അംശമായിരുന്നിട്ട് പോലും ഭഗവാനെ മറന്നാണ് നമ്മൾ ഇവിടെ ജീവിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഭഗവാനെ കുറിച്ച് പറയുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം എന്താണ്? തനിയെ വളർന്നു വരും എന്നാണ് പറയുന്നത്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയേ യദതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേതി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ഇത് വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് കാണാവുന്ന ഒരു കാര്യമാണ്, അല്ലെ? ഇത് ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്? ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. നമുക്ക് ഇവിടെ എക്സാമ്പിൾ ആയിട്ട് പറയാവുന്നത് നമ്മുടെ ഈ ഭഗവത്ഗീത ക്ലാസ് തന്നെയാണ്. നമ്മൾ 500ഓളം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ ക്ലാസ്സുകളിൽ 10-80 പേരോളാണ് വന്നത്. 500 പേരിൽ 80 പേരാണ് വരുന്നത്. പിന്നെ ഈ 80 പേര് ഇപ്പൊ നോക്കുമ്പോൾ 35ആയി മാറി, അല്ലെ? അപ്പൊ അത്രയും ആളുകൾ കുറയാണ്. അപ്പൊ കുറെ പേര് ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ടാകും. പക്ഷെ അതിൽ ഒന്നോ മറ്റോ ആളുകൾക്ക് ആ പൂർണ്ണത നേടാനുള്ള ഒരു ശ്രമം വരുന്നുള്ളൂ. അതിലും പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ ഇത് ജ്ഞാനം എത്താൻ നമ്മൾ ശ്രമിക്കുമ്പോൾ കുറച്ചു പേർക്കാണ് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ആ ആക്സെപ്റ്റ് ചെയ്തവർക്ക് തന്നെയും എല്ലാവർക്കും ഇത് കേൾക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള കാര്യം ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ആശ്ചര്യം തോന്നേണ്ട കാര്യമില്ല, അല്ലെ? ഭഗവാൻ തന്നെ പറയാണത്. ആയിരക്കണക്കിന് ആളുകളിൽ ഒരാൾക്കോ മറ്റോ പൂർണ്ണത നേടാൻ ശ്രമിച്ചേക്കാം. അങ്ങനെ ശ്രമിക്കുന്നവരിൽ തന്നെ ഒരാളല്ല, അങ്ങനെയുള്ള ആയിരക്കണക്കിന് ആളുകളിൽ ഒരാൾക്കോ മറ്റാണ് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ. സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപുമാനുമായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഇത് ബ്രഹ്മസംഹിതയിലുള്ള 1-ാമത്തെ ശ്ലോകമാണ്. അപ്പോ ഇതിലെന്താ പറയുന്നത്? ഈശ്വര പരമകൃഷ്ണ, ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പരമമായിട്ടുള്ള ഭഗവാൻ. സച്ചിദാനന്ദ വിഗ്രഹ, ഭഗവാന്റെ ശരീരം എന്താണ്? സത്ത് ചിത്ത് ആനന്ദമാണ്, അല്ലെ? സത്ത് ചിത്ത് ആനന്ദമാണ് ഭഗവാന്റെ ശരീരം. അനാദിർ ആദിർ ഗോവിന്ദ, ആദിയും അവസാനവും ഇല്ലാത്ത ആളാണ് ആര്? ഭഗവാൻ ഗോവിന്ദൻ.
സർവകാരണ കാരണം. നമ്മള് കാരണങ്ങൾ പലതല്ലേ, നമ്മളെ ചിലപ്പോൾ വേദനിപ്പിക്കുന്നവര്, അല്ലെങ്കിൽ നമ്മളെ സഹായിക്കുന്നവര്, നമ്മളെ സ്നേഹിക്കുന്നവര്, ഇതൊക്കെ എന്താണ്? കാരണങ്ങൾ, നമ്മുടെ പ്രത്യക്ഷത്തിലുള്ള കാരണങ്ങളാണ്. അവര് കാരണം, ഇവര് കാരണം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ യഥാർത്ഥത്തിലുള്ള കാരണം ആരാണ്? ഭഗവാനാണ്. കാരണം ഭഗവാനാണ്. ഈ കാരണം നമ്മുടെ മുന്നിലെത്താൻ കാരണം ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാനെ കാരണം എന്നാണ് പറയുന്നത്. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിനു വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? ഇപ്പൊ ഇത് നമുക്ക് പറഞ്ഞു തരാണെങ്കിൽ, ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭക്തി, അതായത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മൾ നാമം ജപിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ ചെയ്യുമ്പോൾ അവർ പരിഹസിക്കും നമ്മളെ, അല്ലെ? ഇതെന്താണ്? വളരെ നിസ്സാരമായ പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്യുന്നത്. നാമം ജപിക്കാൻ എന്താ ഇത്ര വലിയ പ്രയാസമുണ്ടോ? അപ്പൊ അവർക്ക് ചെയ്യാൻ സാധിക്കും, അവർക്ക് ഇത് ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല. അവർ ചെയ്യാൻ തുടങ്ങുമ്പോൾ മാത്രമാണ്. എന്തുകൊണ്ടാണ് അവർക്ക് ചെയ്യാൻ സാധിക്കാത്തത്, നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്നതും? അവർക്ക് ഒട്ടും തന്നെ ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് അവർക്ക് അത് ചെയ്യാൻ സാധിക്കാത്തത്. അപ്പോ ഇത് എളുപ്പമുള്ള വഴിയാണെന്ന് പറഞ്ഞ് അവർ നമ്മളെ പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അവർക്കിത് ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരു തവണ പോലും അവർക്കിത് ചെയ്യാൻ സാധിക്കില്ല. നമ്മള് ഭക്തന്മാരായിട്ടുള്ള ആളുകൾ എന്താ ചെയ്യുന്നത്? ഭക്തന്മാരെന്നൊന്നും പറയാൻ പറ്റില്ല, ഭക്തിയിലേക്ക് നമ്മൾ തിരിയുന്ന ആളുകൾ എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ പോലും എന്താ ചെയ്യുന്നത്? രാവിലെ ഉറക്കം ഉണരാണ്, അല്ലെ? 4 മണിക്ക് മുമ്പേ അവര് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണ്, 16 മാല ജപിക്കുന്നു, ഭഗവാനെ ആരതി ചെയ്യുന്നു, ഭഗവാന് വേണ്ടി നിവേദ്യം സമർപ്പിക്കുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങള് ഭഗവത് സേവനമായിട്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷെ അതൊക്കെ എന്താണ്? ഈ അഭക്തന്മാർക്ക് വളരെ നിസ്സാരമായിട്ടാണ് തോന്നുന്നത്. പക്ഷെ അവർക്കത് ചെയ്യാൻ സാധിക്കൂല്ല. എന്തുകൊണ്ട് സാധിക്കില്ല? അവർക്ക് ഭഗവാൻ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടും ഭഗവാനോട് ഭക്തി ഇല്ലാത്തത് കൊണ്ടും. അപ്പോ ഇവിടെ ചോദിക്കുന്നത്, ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? വിഷമമുള്ള പണി എന്താണ്? അവർ ചെയ്യുന്ന പണിയൊക്കെ എന്താണ്? വളരെ കടുപ്പമുള്ള പണിയാണ്, വിഷമമുള്ള പണിയാണെന്ന്. അപ്പൊ നിസ്സാരമായ പണിയാണിതെങ്കിൽ അവരെന്തിനാണ് ഇത്രയും വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു എന്നാണ് ചോദിക്കുന്നത് ഇവിടെ. ഭൂമിരാപൂനലോ വായു ഖം മനോ ബുദ്ധിരേവ ച അഹങ്കാരമിതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടധ. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. അപ്പോ ഭഗവാൻ പറഞ്ഞു തുടങ്ങിയപ്പോ ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, അല്ലെ? നമ്മൾ ഈ പ്രകൃതിയെ മാത്രമേ കാണുള്ളൂ. അതിന് ഭഗവാനെ കാണാറുണ്ടോ ആരെങ്കിലും? നമ്മൾ സുന്ദരമായ കാഴ്ചകൾ കാണും, അല്ലെ? ചിലത് കുന്നായിരിക്കും, ചിലത് താഴ്വാരമായിരിക്കും, ചിലത് എന്താണ് പച്ചപ്പ് ഉണ്ടാവും, അല്ലെ? നമുക്ക് ഇതിന്റെയൊക്കെ ബ്യൂട്ടി ആസ്വദിക്കാൻ വളരെ ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ എവിടെയും നമ്മൾ ഭഗവാനെ കാണാറുണ്ടോ? ഇല്ല. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നത് എന്താണ്? എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി എന്നാണത്. ഭഗവാന്റെ തന്നെ ഭിന്നമായിട്ടുള്ള ഒരു ശക്തിയാണ്, ഭഗവാന്റെ അധമ ശക്തിയാണ് ഭൗതിക പ്രകൃതി എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് ബഹിരംഗ ശക്തി, ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ് ഈ ഭൗതിക പ്രകൃതി. അപ്പൊ അവിടെയും ആരുടെ പ്രസൻസ് ഉണ്ട്? ഭഗവാന്റെ പ്രസൻസ് ഉണ്ട്. എന്തൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം. ഇങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ് ഭഗവാന്റെ ബഹിരംഗ ശക്തിയായിട്ടുള്ള, ഭഗവാന്റെ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതി എന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. ഇനി ജീവാത്മാക്കളെ കുറിച്ച് പറയാണ്. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാം മഹാബാഹോ യേദം ധാര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടെയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പോ ജീവഗണങ്ങളെ ഭഗവാൻ എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്, അല്ലെ? ഭൗതിക പ്രകൃതി അധമ ശക്തിയാണ്, ജീവാത്മാക്കള് ഉത്കൃഷ്ട ശക്തിയാണ്. അതായത് ഈ പറയുന്ന അധമ ശക്തിയായിട്ടുള്ള ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ആര് ജീവിക്കുന്നത്? ജീവാത്മാക്കള്. അപ്പൊ ഭഗവാന്റെ അധമ പ്രകൃതിയാണ് ഈ ഭൗതിക പ്രകൃതി. ഉത്കൃഷ്ട ശക്തിയാണ് ജീവാത്മാക്കള്. ഉത്കൃഷ്ട ശക്തിയായിട്ടുള്ള ജീവാത്മാക്കള് ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതി ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണ് എന്ന് ഭഗവാൻ പറയാണ്. ഇനി ഭഗവാൻ പറയുന്നത്, ഭഗവാനെ കുറിച്ച് പറയാണ്. മത്തഃപരതരം നാന്യാ കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഭഗവാനെ കുറിച്ച് ഭഗവാൻ പറയാണ് ഈ ഒരു ശ്ലോകത്തില്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരുന്ന ഒരു ശ്ലോകം. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല.
മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പോ എങ്ങനെയാണ് ഭഗവാനെ നമുക്ക് എന്തുകൊണ്ട് കാണുന്നില്ല, അത് ഇതിനകത്ത് വ്യക്തമായി ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട് അല്ലെ. ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായിട്ടൊരു ശക്തി ഇല്ല. അതായത് ഭഗവാനാണ് ആത്യന്തികമായിട്ടുള്ള പരമമായ ലക്ഷ്യം. ഭഗവാനാണ് ഏറ്റവും മുകളിലെ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന ആളാരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെയാ ഇവിടെ ഇരിക്കുന്നത് എന്ന് പറയുന്നത്, മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ നമുക്ക് പിക്ചറിൽ കാണാം അല്ലെ, ഒരു മുത്തുമാല. ആ മുത്തുമാലയിൽ ആർക്കെങ്കിലും നൂല് കാണാൻ സാധിക്കുന്നുണ്ടോ? അതിലെന്താ കാണാൻ സാധിക്കുള്ളൂ? മുത്ത് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ അല്ലെ. അതിന്റെ മിഡിലൂടെ പോകുന്ന ആ നൂലിനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുപോലെയാണ് ഭഗവാനെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കാത്തത്. ഭഗവാനിലാണ് എല്ലാം ഇണക്കി കോർത്ത് വെച്ചിരിക്കുന്നത്. ഈ മുത്ത് എങ്ങനെയാണോ നൂലിനകത്ത് കോർത്ത് വെച്ചിരിക്കുന്നത് അതുപോലെ. അപ്പൊ ആ നൂലിനെ നമുക്ക് കാണാൻ സാധിക്കാത്തത് പോലെയാണ് ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കാത്തത്. അപ്പൊ എല്ലാറ്റിന്റെ ഉള്ളിലും ആരുണ്ട്? ഭഗവാനുണ്ട്. ഭഗവാനിലാണ് എല്ലാം നിലനിൽക്കുന്നത്. അപ്പോ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കാത്തത് ഇൻവിസിബിൾ ആയിട്ട് അതിന്റെ ഉള്ളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. എല്ലാത്തിന്റെയും ഉള്ളിൽ എല്ലാം ഭഗവാനിലാണ് നിലകൊള്ളുന്നത്. നമ്മുടെ ഭൗതികമായ കണ്ണുകൾ കൊണ്ട് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാനിൽ എല്ലാം ഇണക്കി കോർത്തിരിക്കുകയാണ്, മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ. ഇനിയും ഭഗവാനെ കുറിച്ച് പറയുന്ന ഒരു ശ്ലോകമാണ്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോഃ പ്രണവഃ സർവവേദേഷു ശബ്ദഘേ പൗരുഷം നൃഷു. ഇപ്പോ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? രസോഹം അപ്സു കൗന്ദേയ, ഏ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. ഭഗവാൻ പറയാണ്. അപ്പൊ ജലത്തിലെ രസം, നമ്മൾ എല്ലാവരും ജലം കാണാറുണ്ട് അല്ലെ. വെള്ളം എല്ലാവരും കുടിക്കുന്നതാണ് വെള്ളം. അതുപോലെ കുളിക്കാനും കുളിക്കാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം. ആ വെള്ളത്തിന്റെ രസം എന്ന് പറയുന്നത് ഭഗവാനാണ് എന്ന് ഭഗവാൻ പറയണം. നമുക്ക് ഭഗവാനെ കാണുന്നില്ല, പക്ഷെ ദാഹിക്കുമ്പോ നമുക്ക് വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് വളരെ സംതൃപ്തി അനുഭവപ്പെടുന്നുണ്ട് അല്ലെ. അതെന്തുകൊണ്ടാണ്? ഭഗവാൻ അതിനകത്ത് രസമായിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ്. ഇനി സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും ഭഗവാനാണെന്നാ പറയുന്നത്. സൂര്യനും ചന്ദ്രനും പ്രകാശിക്കുന്നത് കാണും അല്ലെ. ശരിക്കും പറഞ്ഞാൽ സൂര്യനും ചന്ദ്രനും സ്വയമേവ പ്രകാശിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാൻ കൊടുത്തതാണ് ആ പ്രകാശം അവർക്ക്. അതാണ് അവര് നമുക്ക് തരുന്നത്. ആ പ്രകാശം നമുക്ക് തരുന്നത് ഏതുപോലെയും ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോ എന്റെ അച്ഛൻ ഒരു ഫൈനാൻസ് കമ്പനി നടത്താണ്. അപ്പൊ എന്റെ അടുത്ത് പറയാണ്, നീ ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ ലോൺ കൊടുത്തോളൂ എന്ന്. പക്ഷെ അച്ഛൻ കാശ് തരുന്നില്ലെങ്കിൽ എനിക്ക് ലോൺ കൊടുക്കാൻ പറ്റില്ല അല്ലെ. എന്റെ കയ്യിൽ അച്ഛൻ പൈസ തന്നാൽ മാത്രമേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ലോൺ കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഭഗവാൻ തരുന്നതാണ്. ആർക്ക്? സൂര്യനും ചന്ദ്രനും ഭഗവാനായിട്ട് കൊടുക്കുന്നതാണ് ആ പ്രകാശം. അതുകൊണ്ടാണ് അവർക്ക് പ്രകാശം ഇരിക്കുന്നത്. സൂര്യൻ പ്രകാശിക്കുന്നത്, ചന്ദ്രൻ പ്രകാശിക്കുന്നതും ഒക്കെ ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ആ പ്രകാശം. അപ്പോ സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവം ഏതാണ്? ഓംകാരമാണ് അല്ലെ. ആ വേദമന്ത്രങ്ങളിൽ ഓംകാരവും ഭഗവാനാണ്. പിന്നെയോ ആകാശത്തിലെ ശബ്ദം, നമ്മളിപ്പോ സംസാരിക്കുമ്പോൾ ശബ്ദം കേൾക്കാം അല്ലെ. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ശബ്ദം കേൾക്കാം. ഈ ശബ്ദം ആകാശത്തിന്റെ, സ്പേസിന്റെ ഗുണമാണെന്നാണ് പറയുന്നത്. ആകാശത്തിന്റെ ക്വാളിറ്റിയാണത്. ഭഗവാൻ കൊടുത്തിട്ടുള്ളതാണ്. പിന്നെയോ പുരുഷന്റെ പൗരുഷവും ഭഗവാൻ തന്നെയാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, അതായത് വെള്ളം നമുക്ക് കാണാൻ സാധിക്കും, സൂര്യചന്ദ്രന്മാരെ നമുക്ക് കാണാം, അവരുടെ പ്രകാശം നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്, വേദമന്ത്രങ്ങളിലെ പ്രണവം എല്ലാവരും ചൊല്ലുന്നതാണ് ഓംകാരം അല്ലെ. ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതൊക്കെ നമുക്ക് ഈ ഭൗതിക പ്രകൃതിയിൽ കാണാൻ സാധിക്കുന്നതാണ്. പക്ഷെ ഈ കാണുന്നതിൽ ഒന്നും തന്നെ നമ്മൾ ഭഗവാനെ ദർശിക്കാറില്ല. അപ്പോ ഇപ്പോ ഭഗവത്ഗീത 7ാമത്തെ അധ്യായത്തിലൂടെ ഭഗവാൻ ഇത് പറഞ്ഞു തരാണ്. ഇതിലൊക്കെ ഉള്ളത് ഞാൻ തന്നെയാണ്. എന്റെ ഒരു പ്രസൻസ് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ ഗുണം അനുഭവിക്കാൻ സാധിക്കുന്നത്. ജലത്തിന്റെ രസവും സൂര്യന്റെ പ്രകാശവും ചന്ദ്രന്റെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഒക്കെ നമ്മൾ അനുഭവിച്ചറിയുന്നത് ആ ഭഗവാന്റെ പ്രസൻസ് ആണ്. ഭഗവാനാണ് അതിൽ ഊർജമായിട്ടിരിക്കുന്നത്. ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്വിനാമഹം. ഹേ കുന്തിപുത്ര, സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. ഇനിയും ഭഗവാനെ കാണിച്ചു തരാണ്. നമുക്ക് ഈ ഭൗതിക ലോകത്ത് ഓരോന്നിലും ഭഗവാനെ കാണിച്ചു തരാണ് ഭഗവാൻ. നമുക്ക് കാണുന്നില്ല ഭഗവാനെ ഭഗവാനായിട്ട് അല്ലെ. ഓടക്കോൾ ഊതുന്ന ആ ഒരു ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കില്ലെങ്കിലും നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് ഗോചരനല്ല അല്ലെ. ഭഗവാൻ ആരാണ്? അതീന്ദ്രിയനാണ്.
നമുക്ക് ഗോചരമാകുന്ന കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന എല്ലാത്തിലും ഭഗവാനെ കാണിച്ചു തരാണ് ഇവിടെ. സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. അതായത് നമ്മുടെ ഈ ശരീരം അച്ഛനമ്മമാര് തന്നതാണ് അല്ലെ. പക്ഷെ ജീവാത്മാവ് എവിടുന്ന് വന്നതാണ്? നമ്മൾ ഈ ശരീരം ഉപേക്ഷിച്ച് പോകുമ്പോ ഈ ജീവാത്മാവിനെ നമുക്ക് കാണാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ അത് എങ്ങോട്ടാണ് പോകുന്നത്? ശരീരം ഈ ഭൗതിക പ്രകൃതിയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്, അത് പ്രകൃതിയിലേക്ക് പോകും. അപ്പൊ ജീവാത്മാവ് ആരുടെയാണ്? അത് ഭഗവാന്റെയാണ്. അപ്പൊ ആ ഭഗവാൻ നിന്ന് വന്നിട്ടുള്ളതാണ് ഓരോ ജീവാത്മാവും. അത് ഇന്ന അതായത് മനുഷ്യരെന്നല്ല, എല്ലാ 84 ലക്ഷം ജീവവർഗങ്ങളിലൂടെ വരുന്ന എല്ലാ ജീവാത്മാക്കളും ആദിബീജം ആരാണ്? ഭഗവാനാണ്. പിന്നെയോ ബുദ്ധിമാന്മാരുടെ ബുദ്ധി, നമ്മൾ നല്ല ബ്രില്യന്റ് ആയിട്ടുള്ള ആൾക്കാരെ കാണും അല്ലെ ഇവിടെ ഈ ഭൗതിക ലോകത്ത് തന്നെ. അപ്പൊ അവരുടെ ബുദ്ധി ആരാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ തേജസ്വികളുടെ തേജസ്സും ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും ഒക്കെ ഭഗവാനാണെന്ന് ഭഗവാൻ പറഞ്ഞു തരണം. അപ്പൊ ഇവരെയൊക്കെ കാണുമ്പോൾ ഇവരിലൊക്കെ ആ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ആ ഒരു ക്വാളിറ്റീസ് അല്ലെ, നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ കാണുന്ന സ്പെഷ്യൽ ആയിട്ട് കാണുന്ന ആ ഒരു ക്വാളിറ്റീസ് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ പിന്നിൽ ഭഗവാനാണുള്ളത്. അവർക്ക് അർഹതയുള്ളത് കൊണ്ട് ഭഗവാൻ അത് കൊടുക്കുകയാണ്. അപ്പൊ അവരുടെ ആ ഒരു ബുദ്ധിയുടെ പിന്നിൽ ഭഗവാൻ തന്നെയാണുള്ളത് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ. തേജൈവ സാത്വികാ ഭാവാ രാജസാസ്താമസാശ്ചയേ മത്ത ഏവേതി താൻ വിദ്ധി നത്വഹം തേഷു തേ മയി. സാത്വികവും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പോ ഈ ഒരു ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? സാത്വികം രാജസികവും താമസികവും ഈ ഗുണങ്ങളെല്ലാം വന്നിട്ടുള്ളത് ആരിൽ നിന്നാണ്? ഭഗവാൻ നിന്നാണ്. നമുക്കറിയാം രാജസമായിട്ടുള്ള ഗുണം നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഈ ഭൗതിക ലോകത്ത് ഭയങ്കരമായിട്ട് അഗ്രസീവ് ആയിട്ടുള്ള കർമ്മം ചെയ്യും അല്ലെ. കൂടുതൽ പണം ഉണ്ടാക്കണം, കൂടുതൽ ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങൾ നേടണം എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുക. രാജസിക ഗുണമാണ് ഒരാളിലുള്ളതെങ്കിൽ. താമസികമായ ഗുണമാണുള്ളതെങ്കിലോ എപ്പോഴും നിദ്ര, ആലസ്യം, വ്യാമോഹം അങ്ങനെയൊക്കെയുള്ള ഒരു തമോ ഗുണത്തിലായിരിക്കും. അതായത് ഒരു ഉഷാറില്ലാത്ത ഒരു അവസ്ഥയായിരിക്കും, ഉറക്ക് അങ്ങനെയൊക്കെ ആയിരിക്കും ആ വ്യക്തി ഉണ്ടാവുക. സാത്വിക ഗുണത്തിലുള്ളവർ എങ്ങനെയാണ്? അവരെപ്പോഴും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം, ഭഗവാന്റെ കാര്യങ്ങൾ അറിയാനും ഒക്കെ പരിശ്രമിക്കുന്നവരായിരിക്കും. സാത്വികമായ കർമ്മങ്ങളായിരിക്കും അവരുടേത്. അപ്പോ ഈ 3 ഗുണങ്ങളും ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാൻ നിന്നാണ് വരുന്നത്. എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ ഒന്നും ഭഗവാൻ നിന്നല്ലാതെ അല്ല ഈ ഭൗതിക പ്രകൃതിയിലുള്ളത്, എല്ലാം ഭഗവാനിൽ നിന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഭഗവാൻ നിന്നുള്ളതിന് സാത്വികമായിട്ടുള്ള ഗുണം മാത്രമാണ് ഭഗവാനെ കുറിച്ച് അറിയാൻ നമുക്ക് പ്രയോജകമാകുള്ളൂ. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. അപ്പൊ ഇതൊക്കെ ഭഗവാൻ നിന്നാണ് വന്നിട്ടുള്ളതെങ്കിലും ഭഗവാൻ ഈ പറഞ്ഞ ഗുണങ്ങളൊന്നും ബാധകമാവില്ല. ഇതുപോലെ ചോദിച്ച ഒരു രാജാവിന് ഒരു നിയമം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ രാജാവിന് ആ നിയമം ബാധകമല്ലാത്തതുപോലെ ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഈ 3 ഗുണങ്ങൾ എങ്കിൽ പോലും ഭഗവാൻ ഈ 3 ഗുണങ്ങൾക്ക് അധീനനല്ല, അതീതനാണ്. അതിനെ കൺട്രോൾ ചെയ്യുന്ന ആളാണ് ആര്? ഭഗവാൻ. മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. ഭഗവാനിലാണ് ഈ പറഞ്ഞ 3 ഗുണങ്ങളും ഉള്ളത്. ഈ 3 ഗുണങ്ങളും ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ള ബഹിസ്ഫുരണങ്ങളാണ്. ദേവീ ഹീഷാ ഗുണമയീ മമ മായാ ദുരത്യയാ മാമേ വയേ പ്രപദ്യന്തേ മായാമേതാം തരന്തി തേ. 3 പ്രകൃതി ഗുണങ്ങളടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പോ ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളെ അതിജീവിക്കുക പറയുന്നത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. അതെന്തുകൊണ്ടാണ്? അത് ഭഗവാന്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരമാണ് ഈ പറയുന്ന ഭൗതിക പ്രകൃതി വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ അത്രയും സ്ട്രോങ് ആയിട്ടാണ് അതിന് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അത് നമ്മളെ സ്ട്രോങ് ആയിട്ട് പിടിക്കുന്നതും. അപ്പൊ അങ്ങനെയുള്ള ആ ദിവ്യശക്തി അതിജീവിക്കാൻ എളുപ്പമല്ല. അപ്പോ ഭഗവാനായിട്ട് സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോ ഏതൊരു പ്രകൃതി ഗുണമാണോ ഭഗവാനെ ആശ്രയിക്കുന്നത് അല്ലെ, ഭഗവാനാണ് ബോസ് അല്ലെ, ഭഗവാന്റെ ആജ്ഞപ്രകാരമാണ് ആര് പ്രവർത്തിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളും. ഈ അങ്ങനെയുള്ള ഗുണങ്ങളെ അതിജീവിക്കണമെങ്കിൽ നമ്മൾ അതിന്റെ ഉടമസ്ഥനായിട്ടുള്ള ഭഗവാനെ സ്വയം നമ്മൾ സമർപ്പിക്കണം. നമ്മൾ ഭഗവത് സേവനങ്ങൾ ചെയ്യണം. അപ്പോഴും മാത്രമാണ് അവർക്ക് മാത്രമാണ് ഈ ഭൗതിക പ്രകൃതിയെ അതിജീവിക്കാൻ സാധിക്കുക. ഇതിന് ഒരു ഉദാഹരണം പറയാൻ സാധിക്കുക. നമ്മളൊരു പട്ടിയെ വീട്ടിൽ വളർത്തിയാല് ആ പട്ടി എന്താ ചെയ്യാൻ? വരുന്നവരോട് കുരയ്ക്കും അല്ലെ, അതിനെ വരുന്നവരെ കടിക്കാൻ പോകും. പക്ഷെ അതേസമയം നമ്മൾ അതിന്റെ ഉടമസ്ഥന്റെ അടുത്ത് പോയി പിന്നെ ആ ഉടമസ്ഥൻ അതിനോട് മിണ്ടാതിരിക്കാൻ പറയുമ്പോൾ എന്താ ചെയ്യാതെ?
അത് സൈലന്റ് ആവും അല്ലെ, അത് നമ്മളെ ഉപദ്രവിക്കില്ല. അതുപോലെ ഭഗവാന്റെ അധീനതയിലാണ് ആരുള്ളത്? ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ, പ്രകൃതിയിലെ 3 ഗുണങ്ങളും ഭഗവാന്റെ അധീനതയിലാണ്. അത് ഭഗവാന്റെ ആജ്ഞപ്രകാരമേ പ്രവർത്തിക്കുള്ളൂ. ഭഗവാൻ സൈലന്റ് ആവാൻ പറഞ്ഞാൽ അത് സൈലന്റ് ആവും. അപ്പോ നമുക്ക് ഈ പറയുന്ന 3 ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കും ഭഗവാനെ ആശ്രയിക്കുകയാണെങ്കിൽ. ഭഗവാന് നമ്മളെ സ്വയം സമർപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഭൗതിക പ്രകൃതിയിലെ ഗുണങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. നമാം ദുഷ്കൃതിനോ മൂഢാഃ പ്രപദ്യന്തി നരാധമാഃ മായയാ അപഹൃതജ്ഞാനാഃ ആസുരം ഭാവമാശ്രിതാഃ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ മൂഢന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ദുഷ്കൃതികൾ എന്നാണ് ഭഗവാൻ വിളിക്കുന്നത് അല്ലെ. 4 കൂട്ടരെ ഭഗവാൻ ദുഷ്കൃതികൾ എന്നാണ് വിളിക്കുന്നത്. ആരൊക്കെയാണ് 4 കൂട്ടര്? മൂഢന്മാര്, മനുഷ്യാധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ, നിരീശ്വരരായ അസുരന്മാർ. ഈ 4 കൂട്ടരെ മൂഢന്മാർ, അതായത് അവര് ഭഗവാനെ ആശ്രയിക്കുന്നില്ല. നമാം ദുഷ്കൃതിനോ മൂഢാഃ പ്രപദ്യന്തേ നരാധമാഃ മായ അപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതാഃ. ഈ 4 കൂട്ടര്, അതായത് മൂഢന്മാർ, നരാധമന്മാർ, ദുഷ്കൃതികൾ, ആസുര സ്വഭാവികൾ, ഇങ്ങനെയുള്ള 4 കൂട്ടരെ ഭഗവാനെ ആശ്രയിക്കുന്നില്ല. ഇവിടെ എടുത്ത് പറയാണ്, മൂഢന്മാർ എന്ന് പറയുന്നത് ആരെയാണ് പറയുന്നത്? ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണിവർ. പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം അവർക്ക്. ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിനുള്ള മികച്ച ഉദാഹരണം കഴുതയാണ്. അപ്പോ സ്വയം ഭാരം ചുമക്കുന്ന മൃഗങ്ങൾ, കഴുതയോടാണ് ഈ മൂഢന്മാരെ ഉപമിച്ചിട്ടുള്ളത്. അവരുടെ പ്രത്യേകത എന്താണ്? അവർ അധ്വാനിച്ച് അവർക്ക് കിട്ടുന്ന റിസൾട്ട്, അതിന്റെ ഫലം അവർക്ക് സ്വയം അനുഭവിക്കണം അല്ലെ. ഇത് ഞാൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, ഞാനാണ് ഇതെല്ലാം അനുഭവിക്കേണ്ടത്. അത് ഭഗവാന് സമർപ്പിക്കാൻ ആര് തയ്യാറല്ല? മൂഢന്മാരായിട്ടുള്ള കഴുതകളെ പോലെ പണിയെടുക്കുന്ന ആളുകൾ തയ്യാറല്ല. പിന്നെയോ അവർക്ക് എല്ലാം സ്വയം അനുഭവിച്ച് ഭഗവാന് ഒന്നും കൊടുക്കാതെ, അതായത് ഭഗവാന് സമർപ്പിക്കാതെ എല്ലാം സ്വയം ആസ്വദിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരെ ഭഗവാൻ മൂഢന്മാർ എന്ന് പറയുന്നു. ഇനി ആരാണ് നരാധമന്മാർ? നരൻ എന്നാൽ മനുഷ്യൻ, അധമൻ ഏറെ താണവനും. ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാം. പക്ഷേ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. ഇപ്പോ നരാധമന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരിൽ അധമരായിട്ടുള്ളവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴ്ന്ന കുലത്തിൽ ജനിച്ചവർ എന്നല്ല, മറിച്ച് താഴ്ന്ന, അതായത് തരംതാണ പ്രവൃത്തികൾ ചെയ്യുന്ന, അധമമായ പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകളെയാണ് നരാധമന്മാർ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കും എന്താണ്? ഭഗവാനെ കുറിച്ച് ഭഗവത്ഗീത കേൾക്കുന്നത് കൊണ്ടും ഭാഗവതം കേൾക്കുന്നത് കൊണ്ടും അവർക്കും മുക്തി നേടാൻ സാധിക്കും. പക്ഷേ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവർ വിസമ്മതിക്കുന്നു. അവർക്ക് ഇത് കേൾക്കാൻ താല്പര്യമില്ല. അത് സമയം പാഴാക്കലായിട്ടാണ് അവർക്ക് തോന്നുന്നത് അല്ലെ. അവർക്ക് അതിന് സമയമില്ല. അപ്പോൾ നരാധമന്മാരായിട്ടുള്ളവരാണെങ്കിൽ പോലും അവർക്കും മുക്തി കിട്ടും ഭഗവാനെ കുറിച്ച് കേൾക്കുകയാണെങ്കിൽ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവർ കേൾക്കാൻ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് മനസ്സ് വരുന്നില്ല കേൾക്കാനുള്ള. പിന്നെ ദുഷ്കൃതികൾ അഥവാ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ. മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മായാശക്തി അവരെ വഴിതെറ്റിക്കിയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പോ ഇതിനകത്ത് പിന്നെ പ്രഭുപാദര് പർപ്പോട്ടിൽ പറയുന്നുണ്ട്, കവികള്, അതുപോലെ എന്താ പറയാ എഴുത്തുകാര്, അങ്ങനെ ശാസ്ത്രജ്ഞന്മാര്, ഇങ്ങനെയുള്ള അവർക്കൊക്കെ എന്താണ് ബെറ്റർ ആയിട്ടുള്ള ഒരു നോളജ്, അതായത് നല്ലൊരു ജ്ഞാനം കൊടുത്തിട്ടുണ്ട് അല്ലെ. അവർക്ക് ബുദ്ധി കൂടുതൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനമാണ് അവരുടേത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആരെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവരൊക്കെ എന്താണ് എല്ലാം സ്വന്തമായിട്ടുള്ള ഒരു തീരുമാനം എടുത്ത് പിന്നെ ഒന്നും ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ആ ഒരു ശക്തിയെ കുറിച്ചോ, ഭഗവാൻ ഇതിൽ തന്നെ എല്ലാം പറയുന്നുണ്ടല്ലേ. ഭഗവത്ഗീതയിലൂടെ തന്നെ ഭഗവാൻ പറയുന്നു, ഇപ്പൊ മത്തപരതരം നാന്യത് കിഞ്ചിത് അസ്തി ധനഞ്ജയ, ഭഗവാനെ കുറിച്ച് ഭഗവാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാതെ അവര് അവരുടേതായ രീതിയിലാണ് എല്ലാം ഡിഫൈൻ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവരെ വഴിതെറ്റിക്കിയാൽ അവർ ഭഗവാനെ അനുസരിക്കാതെയും ഇരിക്കുന്നു. അതായത് മായാശക്തി വഴിതെറ്റിക്കിയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുന്നു എന്നാണ് പറയുന്നത് ഇവിടെ. അപ്പൊ അങ്ങനെയുള്ള കൂട്ടർക്കും ആരെ ആശ്രയിക്കാൻ പറ്റില്ല? ഭഗവാനെ ആശ്രയിക്കാൻ പറ്റില്ല. പിന്നെ ആസുര സ്വഭാവികൾ അഥവാ ആസുരം ഭാവമാശ്രിതർ ആണ് 4ാമത്തെ ദുഷ്കൃതികൾ. ഇവർ തികച്ചും നാസ്തികരാണ്. അവർക്ക് ഭഗവാൻ ഇല്ല, ഞാൻ തന്നെയാണ് ദൈവം എന്ന് പറയുന്ന ആളുകളാണ് ഈ ആസുര സ്വഭാവികൾ. അവരും ആരെ ആശ്രയിക്കില്ല? ഭഗവാനെ ആശ്രയിക്കില്ല. ദുർവിധാ ഭജന്തി മാം ജനാ സുഹൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്.
ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പോ നേരത്തെ പറഞ്ഞത് 4 പേര് ദുഷ്കൃതികൾ എന്ന് പറഞ്ഞു അല്ലെ, അവര് ഭഗവാനെ ആശ്രയിക്കുന്നില്ല. ഇനി 4 പേര് ആരാണ്? സുകൃതികളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതാരൊക്കെയാണ്? ദുഃഖിതർ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഈ 4 കൂട്ടർ ആരെയാണ് ആശ്രയിക്കുന്നത്? ഭഗവാനെയാണ് ആശ്രയിക്കുന്നത്. അതായത് ചിലർക്ക് പല വിഷമങ്ങൾ ഉണ്ടാവും അല്ലെ, അസുഖം കൊണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാനസിക പ്രയാസങ്ങൾ അല്ലെ, പല പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലെ, ദുഃഖിതൻ. അങ്ങനെ നമുക്കറിയാം ദ്രൗപദി ഭഗവാനെയാണ് ആശ്രയിച്ചത്, ഗജേന്ദ്രൻ ഭഗവാനെയാണ് ആശ്രയിച്ചത്. അപ്പോ ദുഃഖിതൻ. പിന്നെ ധനകാംക്ഷി, പണം വേണം ആഗ്രഹിക്കുന്നവര്, അതും ഭഗവാനെ ആശ്രയിക്കുന്നവരുണ്ട്. അങ്ങനെയും ഭഗവാനെ ആശ്രയിക്കുന്നു. ജിജ്ഞാസു എന്ന് പറഞ്ഞാൽ എന്തിനെ കുറിച്ചാണ്, എന്താണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള സത്യം, നമ്മൾ എന്തിനാണ് ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്നത് എനിക്കറിയില്ല, അപ്പോ അതിനെ അന്വേഷിക്കുന്ന ആള്, അതായത് യഥാർത്ഥ ജ്ഞാനം എന്താണ് എന്ന് അന്വേഷിക്കുന്നയാളാണ് ജിജ്ഞാസു. പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി എന്ന് പറഞ്ഞാല് ഭഗവാനെ കുറിച്ച് അവർക്ക് അറിയാം, ഭഗവാനാണ് ആത്യന്തിക ലക്ഷ്യം, ഭഗവാനെ സ്വയം സമർപ്പിക്കലാണ് നമ്മുടെ ജോലി, നമ്മൾ ഭഗവാന്റെ നിത്യസേവകരാണ് എന്ന് അറിയാം. അതായത് തിയറിറ്റിക്കൽ നോളജ്, അതാണ് ജ്ഞാനം. അങ്ങനെയുള്ളയാളും ഈ 4 കൂട്ടരും സുകൃതികളാണെന്ന് ഭഗവാൻ പറയാണ്. അവര് ആരെയാണ് ആശ്രയിക്കുക? ഭഗവാനെയാണ് ആശ്രയിക്കുക. താഴെ എക്സാമ്പിൾ ഉണ്ട്, നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇവിടെ നമുക്ക് കാണാം ഗജേന്ദ്രനാണ് ആദ്യത്തെ പിക്ചറിലുള്ളത്. ഗജേന്ദ്രന് കഥ എല്ലാവർക്കും അറിയായിരിക്കും, ചെറുതായിട്ട് പറയാം. ഗജേന്ദ്രൻ പൂർവ്വജന്മത്തിൽ ഇന്ദ്രദ്യുമ്ന രാജാവായിരുന്നു. ഇന്ദ്രദ്യുമ്ന രാജാവ് ഭക്തനായിരുന്നു ഭഗവാന്റെ. അപ്പോ കുറെ കാലം രാജ്യമൊക്കെ ഭരിച്ചു കഴിഞ്ഞ് എല്ലാ മക്കളെ ഏൽപ്പിച്ച് കാട്ടിൽ പോയി തപസ് ചെയ്യാൻ വേണ്ടി പോവാണ് ഇന്ദ്രദ്യുമ്ന രാജാവ്. അവിടെ പോയി കണ്ണടച്ച് തപസ് ചെയ്യുന്ന സമയത്താണ് അഗസ്ത്യ മുനി അവിടെ വരുന്നത്. അഗസ്ത്യ മുനി കുറെ ഡിവോട്ടീസ്, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. അപ്പോ അദ്ദേഹത്തെ കണ്ടപ്പോ ഈ ഇന്ദ്രദ്യുമ്ന രാജാവ് കണ്ടില്ല, കണ്ണടച്ച് ധ്യാനിക്കുകയായിരുന്നു. ധ്യാനം ചെയ്യുന്ന സമയത്ത് കാണാൻ പറ്റിയില്ല. അപ്പോ അഗസ്ത്യ മുനി വിചാരിച്ചു, ഇന്ദ്രദ്യുമ്ന രാജാവല്ലേ, അദ്ദേഹം എന്താണ് എന്നെ കണ്ടിട്ട് ഒരു റെസ്പെക്ട് തരാത്തതെന്ന് പറഞ്ഞ് അദ്ദേഹം ശപിക്കുകയാണ്, നീ ഒരു ആനയായി മാറട്ടെ എന്ന്. അങ്ങനെയാണ് ഗജേന്ദ്രനായിട്ട് വരുന്നത് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ്. അങ്ങനെ ആയിരക്കണക്കിന് വർഷങ്ങൾ ഗജേന്ദ്രൻ ഇങ്ങനെ മതിച്ചു നടന്നു. അതായത് കുറെ പെടയാനയുണ്ട് ഭാര്യമാരായിട്ട്, കുറെ മക്കളും കൊച്ചുമക്കളും ഒക്കെയുള്ള ഗജേന്ദ്രൻ വളരെ രാജാവിനെ പോലെയാണ് ആ സ്ഥലത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നത്. ഒരു ദിവസം അത് കുളിക്കാൻ വേണ്ടിയിട്ട് കുളത്തിലേക്ക് ഇറങ്ങിയപ്പോ ഒരു മുതല വന്ന് കാലിൽ കടിച്ചു. മുതല കാലിൽ കടിച്ചിട്ട് അത് വിടുന്നില്ല. ആയിരക്കണക്കിന് വർഷം ആ മുതലയുടെ വായ്ക്കകത്ത് കാല് വെച്ച് ഗജേന്ദ്രൻ നിന്നു എന്നാണ് പറയുന്നത്. മത്സരിച്ച് നിന്നു, അതായത് അവർ തമ്മിൽ യുദ്ധം തന്നെ. അതായത് കാല് വിടുന്നില്ല. ആര്? മുതലയുടെ ഒരു പ്രത്യേകത എന്താണ്? വെള്ളത്തിലാകുമ്പോൾ അതിന് ശക്തി കൂടും. ആനയ്ക്ക് എവിടെയാ ശക്തി കൂടുതൽ? കരയിലാണ് അല്ലെ. അപ്പൊ കരയിലല്ല വെള്ളത്തിലാണെന്നുള്ളത് കൊണ്ട് തന്നെ ആനയുടെ ശക്തി കുറഞ്ഞു വരികയും മുതലയുടെ ശക്തി കൂടി വരികയും ചെയ്യുക ചെയ്തത്. അപ്പോ ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ആയിരുന്നപ്പോ ഭക്തിയുത സേവനം ചെയ്തിട്ടുള്ള ആളാണ് ആര്? ഗജേന്ദ്രൻ അല്ലെ. പെട്ടെന്ന് തന്നെ ആ ഒരു ഭക്തിയുത സേവന കർമ്മമൊക്കെ ഓർമ്മയിലേക്ക് വരികയാണ് ഗജേന്ദ്രന്. അങ്ങനെ ഭഗവാനെ സ്തുതിക്കുകയും അവിടെ കിട്ടിയിരുന്ന ഒരു താമര തുമ്പിക്കൈ കൊണ്ട് പറിച്ച് ഭഗവാനെ സമർപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഗജേന്ദ്രൻ സ്തുതിക്കുന്നുണ്ട് ഭഗവാനെ. അങ്ങനെ സ്തുതിക്കുമ്പോൾ ഭഗവാൻ ഗരുഡാരൂഢനായി വന്ന് ഗജേന്ദ്രനും മുതലയ്ക്കും മോക്ഷം കൊടുത്തു എന്നാണ് പറയുന്നത്. മുതലയ്ക്ക് എന്തുകൊണ്ടാണ് മോക്ഷം കൊടുത്തത്? ഭക്തന്റെ കാലിലാണ് അത് കടിച്ചത് അല്ലെ. ഭക്തന്റെ കാലിൽ പിടിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാൻ അവർക്ക് ആദ്യം മുക്തി കൊടുക്കുക, അത് കഴിഞ്ഞിട്ടേ ഭക്തന്റെ കാര്യം നോക്കുള്ളൂ. ഭക്തന്റെ കാല് പിടിക്കുന്നവർക്കാണ് ഭഗവാൻ ആദ്യം മുക്തി കൊടുക്കുന്നത്. അപ്പൊ അതാണ് ഗജേന്ദ്രന്റെ കഥ. അതായത് ഗജേന്ദ്രൻ ആർത്തനായിരുന്നു. ഇനി നമുക്ക് ദ്രൗപദിയെ കാണാം. വസ്ത്രാക്ഷേപ സമയത്ത് ഭഗവാനെയാണ് ആശ്രയിക്കുന്നത്, അതും ആർത്തന്മാരെന്നുള്ള കാറ്റഗറിയിൽ വരികയാണ്. ഇവിടെ വാട്ടിക, ശുകദേവ ബ്രഹ്മർഷിനെ ഗർഭം ധരിച്ചിട്ടുള്ള വാട്ടിക, 12 വർഷമാണ് ശുകദേവ ബ്രഹ്മർഷി വാട്ടികയുടെ ഗർഭത്തിൽ ഇരിക്കുന്നത്. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ മായ പിടിക്കുന്നു പറഞ്ഞ് പുറത്തേക്ക് വന്നിരുന്നില്ല. നമുക്ക് ഇത് എക്സാജറേഷൻ ആയിട്ട് അല്ലെങ്കിൽ ഒരു കെട്ടുകഥയായിട്ട് നമുക്ക് തോന്നിയേക്കും. പക്ഷെ സത്യയുഗത്തിലൊക്കെ ഇതിന് സാധിക്കുമായിരുന്നു. അതായത് ഇതുപോലെയുള്ള ഗർഭമൊക്കെ ഹോൾഡ് ചെയ്യാൻ അവർക്ക് അത്രയും തപശക്തി ഉള്ളവരായിരുന്നു അന്നത്തെ സ്ത്രീകൾ. നമുക്ക് വേറെയും കഥ ഉണ്ട്. ദിതി ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപുവിനെയും 100 വർഷമാണ് ഗർഭം ധരിച്ചു നിന്നത്. അതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ശുകദേവ ബ്രഹ്മർഷി വന്നിട്ട് ജ്ഞാനി എന്നുള്ള കാറ്റഗറിയിലാണ് വരിക. ഭഗവാനെ കുറിച്ച് വ്യക്തമായിട്ട് അറിവുള്ള ആളാണ് ആര്?
സുഖദേവ ബ്രഹ്മർഷി. ഇവിടെ പരീക്ഷിത് മഹാരാജാവാണ്. പരീക്ഷിത് മഹാരാജാവ് സുഖദേവ ബ്രഹ്മർഷിയിൽ നിന്ന് ഭാഗവതം കേൾക്കുന്നത് ജിജ്ഞാസു എന്നുള്ള കാറ്റഗറിയിലാണ് വരുന്നത്. ഭഗവാനെ ആശ്രയിക്കുന്നത് ജിജ്ഞാസു ആയിക്കൊണ്ടാണ് പരീക്ഷിത് മഹാരാജാവ്. ഇവിടെ ധ്രുവ മഹാരാജാവ് ധനകാംക്ഷിയാണ്. ധ്രുവ മഹാരാജാവ് ഭഗവാനെ ആശ്രയിക്കുന്നത് അച്ഛനേക്കാൾ വലിയ രാജ്യം വേണം, പിന്നെ ബ്രഹ്മാവിനേക്കാളും വലിയ രാജ്യം വേണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ടാണ് ഭഗവാനെ പ്രാർത്ഥിക്കാൻ 5 വയസ്സുള്ള ധ്രുവ മഹാരാജാവ് വന്നിട്ടുള്ളത്. അപ്പോൾ ധനകാംക്ഷി എന്നുള്ള കാറ്റഗറിയിലാണ് വരിക. ഇവിടെ സുഗ്രീവൻ ശ്രീരാമസ്വാമിയെ കാണാൻ വരുന്നത് അതും ആർത്തൻ എന്നുള്ള കാറ്റഗറിയിലാണ്. ഇവിടെ നൈമിഷാരണ്യത്തിലെ ശൗനകാദി ഋഷിമാരുടെ നേതൃത്വത്തിലുള്ള മഹർഷിമാര്. ഒരു സെക്കൻഡ്. നൈമിഷാരണ്യത്തില് ശൗനകാദി മഹർഷിമാരെയാണ് ജിജ്ഞാസു എന്നുള്ള കാറ്റഗറിയിൽ വരുന്നത്. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭഃ. അസംഖ്യം ജനനമരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പോ ഒരുപാട് ബഹൂനാം ജന്മനാമന്തേ അല്ലെ, അങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്. പെട്ടെന്നൊന്നും നമുക്ക് ഭഗവാനെ ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി, അതായത് ഒരുപാട് ജന്മങ്ങൾ ജ്ഞാനിയായിട്ടുള്ള വ്യക്തി ഒരുപാട് ജന്മം എടുക്കുന്നു, അങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കുന്നത്. വാസുദേവ സർവമിതി സമഹാത്മ സുദുർലഭഃ. അപ്പൊ ഭഗവാനാണ് എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതൻ എന്ന് മനസ്സിലാക്കി, ഭഗവാനാണ് സർവവ്യാപി എന്ന് മനസ്സിലാക്കി ഭഗവാനെ ശരണം പ്രാപിക്കുന്ന അത്തരത്തിലുള്ള മഹാത്മാക്കള് വളരെ ദുർലഭമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ. കാമൈസ്തൈസ്തൈർഹൃദജ്ഞാനാഃ പ്രപദ്യന്ത്യന്യദേവതാഃ തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പോ ഇവിടെ അന്യദേവതമാരെ ആരാധിക്കുന്നവരെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതായത് ഇപ്പോ 4 കൂട്ടർ ഭഗവാനെ ആശ്രയിക്കുന്നവർ അല്ലെ, അവരിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? ആർത്തന്മാരുണ്ടായിരുന്നു, ധനകാംക്ഷി ഉണ്ടായിരുന്നു, പിന്നെയോ ജിജ്ഞാസു, ഭഗവാനെ അന്വേഷിക്കുന്ന ജ്ഞാനി അല്ലെ. ഈ 4 കൂട്ടരിൽ 2 കൂട്ടർ, അതായത് ദുഃഖിതരും ധനകാംക്ഷിയും ശരിക്കും എല്ലാ സമയത്തും ഭഗവാനെ ആശ്രയിക്കുന്നവരല്ല ഇവർ. ധനകാംക്ഷി ആയിട്ടുള്ളവര് ഭഗവാനെ തന്നെ ആശ്രയിച്ചോളണം എന്നില്ല അല്ലെ, അവര് അന്യദേവതമാരെയും ആശ്രയിക്കും. അതായത് ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് ഒരുപാട് സാമ്പത്തിക പുരോഗതി, അതുപോലെ നല്ല ഭർത്താവിനെ വേണം, അല്ലെങ്കിൽ നല്ല ഭാര്യയൊക്കെ വേണം, അതായത് ഭൗതികമായ ആഗ്രഹങ്ങളോട് കൂടിയിട്ട് അങ്ങനെയുള്ള ആഗ്രഹങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെയാണ് ശരണം പ്രാപിക്കുന്നത്. അവർ ആരെ ശരണം പ്രാപിക്കുന്നില്ല? ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ദേവന്മാർക്ക് എന്താണ് ഓരോരോ റൂൾസ് റെഗുലേഷൻസ് ഉണ്ട് അല്ലെ. ഭഗവാൻ എന്താണ്? ഫ്രീ ആണ്. ഭഗവാൻ ഒരു റൂൾസും പറയുന്നില്ല. എല്ലാവർക്കും ഭഗവാനെ ആശ്രയിക്കാം. ഏത് കാറ്റഗറിയിലുള്ളവരായാലും അവർക്കൊക്കെ ഭഗവാനെ ആശ്രയിക്കാം. പക്ഷെ എന്താ ഒരു പ്രശ്നം? ഭഗവാൻ എല്ലാവർക്കും ആഗ്രഹിക്കുന്നത് മുഴുവൻ കൊടുക്കില്ല അല്ലെ. ഭഗവാൻ എന്താണ്? മുകുന്ദനാണ്, മുക്തി തരുന്നവനാണ്. അപ്പൊ ഭഗവാന് ആത്യന്തികമായിട്ട് തന്റെ ഭക്തനെ തന്റെ അടുത്തേക്ക് കൊണ്ടുവരണം എന്നാണ് ആഗ്രഹം. അപ്പോ ഒരു ഭക്തന് ഭൗതികമായ ഐശ്വര്യങ്ങൾ കൊടുത്താല് അവൻ അതിനകത്ത് കുടുങ്ങി ഭഗവാനെ ആശ്രയിക്കാതെ, ഭഗവാനെ പറ്റി ചിന്തിക്കാതെ, അതായത് ഭഗവാനെ ഉപേക്ഷിച്ച പോലെ അല്ലെ, ആ രീതിയിൽ ജീവിക്കും എന്ന് അറിയുന്ന ഭഗവാൻ എന്ത് ചെയ്യും? അവർക്ക് ഭൗതികമായ ഐശ്വര്യങ്ങൾ കൊടുക്കില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഭൗതിക ഐശ്വര്യം കിട്ടാൻ അവർ എന്താ ചെയ്യുന്നത്? അന്യദേവന്മാരെ ആശ്രയിക്കുക ചെയ്യുന്നത്. പക്ഷെ ഭഗവാന്റെ ഭക്തൻ, ഇപ്പൊ ധ്രുവ മഹാരാജാവ് നമ്മൾ കണ്ടു, ഭൗതിക ഐശ്വര്യം ആഗ്രഹിച്ചുകൊണ്ടാണ് ഭഗവാനെ ആശ്രയിച്ചതെങ്കിലും ഭഗവാൻ രണ്ടും കൊടുത്തു. അതായത് ഭൗതിക ഐശ്വര്യവും കൊടുത്തു, ഭക്തിയും കൊടുത്തു.
അപ്പൊ അങ്ങനെയുള്ള ഐശ്വര്യത്തിൽ കുടുങ്ങി പോകില്ല ആ ഭക്തൻ എന്ന് തിരിച്ചറിവുള്ളത് കൊണ്ടാണ് ഭഗവാൻ അത് കൊടുക്കുന്നത്. അതല്ലാച്ച എന്താണ്, അങ്ങനെ അല്ലാത്ത ഭക്തന്മാർക്ക് ഭഗവാൻ എന്ത് കൊടുക്കില്ല? ഭൗതികമായ ഐശ്വര്യങ്ങൾ കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ അവരെന്ത് ആരെ ആശ്രയിക്കുക? അന്യദേവന്മാരെയാണ് ആശ്രയിക്കുക. അന്യദേവന്മാരെ എങ്ങനെയാണ് ആശ്രയിക്കുന്നത്? പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ചാണ് അവര് ആശ്രയിക്കുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ശബരിമല സീസൺ ആണ് ഇപ്പൊ അല്ലെ. ശബരിമലയിൽ എങ്ങനെയാണ് ഒരുപാട് റൂൾസ് ഉണ്ട് അല്ലെ. അവര് എന്താ ബ്രഹ്മചര്യം വേണം, പിന്നെ കുറെ കാര്യങ്ങൾ റൂൾസ് ആയിട്ട് പറയുന്നുണ്ട് അല്ലെ. അവിടെ സ്ത്രീകൾക്ക് പ്രവേശനം ഇല്ല, അങ്ങനെയുള്ള റൂൾസ് ഒക്കെ വെച്ചുകൊണ്ടാണ് അവർ എന്ത് ചെയ്യുന്നത്? അവരെ ആരാധിക്കുന്നത്. അതുപോലെ നമുക്ക് സ്കന്ദൻ, അതായത് മുരുകനൊക്കെ ഓരോ റൂൾസ് റെഗുലേഷൻസ് ഉണ്ട്. പിന്നെ ഓരോരോ ദേവന്മാർക്കും അവരുടേതായ റൂൾസ് റെഗുലേഷൻസ് ഉണ്ട്. പക്ഷെ ഭഗവാന്റെ കാര്യത്തിൽ എന്താണ്? ഒരു റൂൾസും ഇല്ല, ഒരു നിയമവും ഇല്ല, ഒന്നുമില്ല അല്ലെ. എല്ലാവർക്കും മനസ്സുകൊണ്ട് വിളിച്ചാൽ പോലും ഭഗവാൻ അവൈലബിൾ ആണ്. പക്ഷെ എന്താണ്? നമുക്കുള്ളില് ഭക്തി വേണം, ഭഗവാനിൽ വിശ്വാസം വേണം. അന്ധവത്തു ഫലം തീഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും അത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പോ ഇവിടെ ദേവന്മാരെ ആശ്രയിക്കുന്നവരെ ഭഗവാൻ എന്താ വിളിക്കുന്നത്? മൂഢന്മാരെന്നാണ് പറയുന്നത് അല്ലെ. മൂഢന്മാരാണ് ദേവന്മാരെ ആശ്രയിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള ദേവന്മാരെ ആശ്രയിച്ച് കിട്ടുന്ന ബെനിഫിറ്റ് അല്ലെങ്കിൽ ഫലം എന്താണ് പറയുന്നത്? തുച്ഛവും ക്ഷണികവുമാണ്. അതായത് നശ്വരമായിട്ടുള്ള ഫലമാണ് ആർക്ക് കിട്ടുന്നത്? ദേവന്മാരിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാർ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പോ ദേവന്മാരുടെ ധാമം എന്താണ്? പരമോന്നതമായ ധാമമല്ല അല്ലെ. നമ്മള് ഗോലോക ചാർട്ട് എടുത്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും, ദേവന്മാര് ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള ജീവാത്മാക്കൾ തന്നെയാണ്. നമ്മളെക്കാൾ ഉയർന്നവരാണെങ്കിൽ പോലും എന്താണ്, ഭഗവാന്റെ ധാമത്തിലുള്ളവരല്ല ദേവന്മാർ ആരും തന്നെ. അവരൊക്കെ ഈ ഭൗതിക ലോകത്ത് തന്നെ ഉള്ളവരാണ്. അപ്പോ ദേവന്മാരുടെ ലോകത്താണ് നമ്മൾ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ അവരുടെ ധാമത്തിലേക്കാണ് പോകുക. അപ്പൊ എന്താണ്, നമ്മൾ നശ്വരമായ സ്ഥലത്താണ് എത്തുന്നത് അല്ലെ. അവിടെ കുറെ ആയുസ് ഉണ്ടാകും, പക്ഷെ നശ്വരമാണ് ആ സ്ഥലവും. അവിടെ ദേവന്മാർക്കും എന്തുണ്ട്? മരണമുണ്ട്, പക്ഷെ ആയുസ് കുറച്ച് കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ നമ്മളെക്കാൾ. അപ്പൊ അങ്ങനെയുള്ളവരുടെ അടുത്ത് എത്തിയിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? അവർക്കും മരണമുണ്ട് അല്ലെ. അവര് വീണ്ടും തിരിച്ചും അവരും വരും ഭൂമിയിലേക്ക്. അപ്പൊ അങ്ങനെ ഉള്ളിടത്ത് പോയിട്ട് പ്രയോജനമില്ല. എന്നാൽ ഭഗവാന്റെ ധാമം എന്താണ്? ശാശ്വതമായിട്ടുള്ള ധാമമാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താണ്? ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമമ്മ അല്ലെ. ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർ എവിടെയാണ് പോകുന്നത്? പരമോന്നതമായ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. കൃഷ്ണാബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല. കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതത്രേ. അപ്പോ ഭഗവാന്റെ സേവനത്തിൽ കൃഷ്ണാവബോധത്തോടു കൂടി സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. ആ വ്യക്തി, അതായത് ഭഗവാൻ ആരാണ്? സച്ചിദാനന്ദനാണ്. അപ്പോ ഭഗവാന്റെ ശുദ്ധഭക്തനും ആരാണ്? സച്ചിദാനന്ദനായിട്ട് ശാശ്വതമായി വാഴും എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ആ ഒരു അവസ്ഥ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഈ ഭൗതികമായ നേട്ടം? വല്ല ആവശ്യമുണ്ടോ? സത്യചിത്ത ആനന്ദമായി കഴിഞ്ഞാൽ അവർക്ക് ഈ ഭൗതികമായിട്ട് എന്തെങ്കിലും ഒന്ന് ആവശ്യമുണ്ടോ? അപ്പൊ ആ ഒരു നേട്ടവും നമ്മൾ അന്യദേവന്മാരെ ആരാധിക്കുമ്പോൾ കിട്ടുന്ന നേട്ടവും തമ്മിൽ എത്രമാത്രം വ്യത്യാസം ഉണ്ടെന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരട്ടതാണ് അല്ലെ. നമ്മൾ പറയാറുണ്ട്, ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗത്പദേ, അങ്ങനെയാണ് വിളിക്കുന്നത് അല്ലെ. ഭഗവാൻ എന്താണ്? കാരുണ്യമൂർത്തിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന് ശുദ്ധഭക്തനോടുള്ള ആ ഒരു കനിവും അത്രയും കൂടുതലാണ്. കാരണം എന്തുകൊണ്ടാണ്? ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ ഐശ്വര്യങ്ങളും നശ്വരമാണ്. ഇതിൽ ആര് ആനന്ദം കണ്ടെത്തുന്നില്ല? ഭഗവാന്റെ ഭക്തന്മാര് ആനന്ദം കണ്ടെത്തുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അതിന്റെ ആവശ്യവും ഇല്ല. നാഹം പ്രകാശ സർവസ്യ യോഗമായാ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്നവർ അറിയുന്നതുമില്ല. അപ്പോ ഭഗവാനെ കുറിച്ച് പലർക്കും കേൾക്കാൻ താല്പര്യമില്ലാത്ത ഒരുപാട് പേരുണ്ടാവും അല്ലെ. എന്തുകൊണ്ടാണ് ഇത് കേൾക്കാൻ സാധിക്കാത്തത്? അവർക്ക് താല്പര്യമില്ലാത്തത് ഭഗവാൻ തന്നെ പറയാണ്, നാഹം പ്രകാശ സർവസ്യ. ഭഗവാൻ എല്ലാവർക്കും
അവൈലബിൾ അല്ല, ഭഗവാൻ ഇത് കൊടുക്കുന്നില്ല. ആരാണ് മറച്ചു വെക്കുന്നത്? യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ രണ്ട് ശക്തി നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. എന്താണ്? അപരാശക്തിയായിട്ടുള്ള ഭൗതിക പ്രകൃതി, പരാശക്തിയായിട്ടുള്ള ജീവാത്മാക്കൾ അല്ലെ. തടസ്ഥ ശക്തി എന്ന് പറയും, പിന്നെ ഉത്കൃഷ്ട പ്രകൃതി എന്ന് പറയും. അതൊക്കെ ആരാണ്? ജീവാത്മാക്കളാണ്. പിന്നെ ഇവിടെ എന്താ പറയുന്നത്? അന്തരംഗ ശക്തി. യോഗമായ ആരാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. അങ്ങനെയുള്ള അന്തരംഗ ശക്തി ഭഗവാനെ മറച്ചു വെക്കുകയാണ് മൂഢന്മാരിൽ നിന്നെന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭഗവാൻ അജനും അവ്യനുമാണെന്ന് അറിയില്ല. എന്താണ് അജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? ജനനം ഇല്ലാത്തവൻ അല്ലെ. ഭഗവാന് ജനനമില്ല എന്ന് ആർക്കറിയില്ല? മൂഢന്മാർക്കറിയില്ല. പിന്നെ അവ്യയനാണ് ഭഗവാൻ. അവ്യയം എന്ന് പറഞ്ഞാൽ എന്താണ്? നാശമില്ലാത്തവൻ, വ്യയമില്ലാത്തവൻ എന്നാണ് അർത്ഥം. അപ്പോ ഭഗവാന്റെ ആ ഒരു പൊസിഷൻ, അജനും അവ്യയനുമായ ഭഗവാനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് ആർക്കറിയില്ല? മൂഢന്മാരായിട്ടുള്ളവർക്ക് അറിയില്ല. അവരെന്ത് വിചാരിക്കുന്നു? ഭഗവാന്റേത് നമ്മുടേത് പോലെയുള്ള ഒരു ഭൗതിക ശരീരമാണ്. ഭഗവാൻ ഈ ലോകത്ത് വന്ന്, ചിലരൊക്കെ പറയുന്നത് ഞാൻ എന്റെ ചെവി കൊണ്ട് തന്നെ കേട്ടിട്ടുണ്ട്. അതായത് ഭഗവാൻ ഈ ഭൂമിയിൽ വന്നിട്ട് ഭഗവാനും കുറെ കഷ്ടപ്പെട്ടു, ജയിലിലാണ് ഭഗവാൻ ജനിച്ചത് അല്ലെ. പിന്നെ ഒരുപാട് അസുരന്മാരെ കൊല്ലേണ്ടി വന്നു, അങ്ങനെയൊക്കെ പറയും അല്ലെ. ഭഗവാൻ എന്താണ്? അതീന്ദ്രിയനാണ്. ഭഗവാന്റെ ലീലകളാണല്ലേ ഓരോന്നും. ഭഗവാൻ ചെയ്യുന്നതൊക്കെ ഭഗവാന്റെ ലീലകളാണ്. ഇതൊന്നും തന്നെ ഒരു മനുഷ്യനായി വന്നിട്ട് ഭഗവാൻ കഷ്ടപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഭഗവാൻ എന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ചത് അത് ഭഗവാൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ എന്താ പറഞ്ഞത്? സംഭവാമി ആത്മമായ. ഭഗവാൻ ഒരിക്കലും നമ്മുടേതുപോലെ ഒരു ശരീരം എടുത്ത് ഇവിടെ ഭൗതിക പ്രകൃതിയിൽ ജനിക്കുന്നില്ല. ഭൗതിക പ്രകൃതിയിലുള്ളതല്ല ഭഗവാന്റെ ശരീരം, അതീന്ദ്രിയമാണ് ഭഗവാന്റെ ശരീരം. അങ്ങനെയുള്ള ഭഗവാന് ജനനവും ഇല്ല, നാശവും ഇല്ല. അങ്ങനെയാണ് ഭഗവാൻ. ആർക്കറിയില്ല? പക്ഷെ മൂഢന്മാർക്ക് അറിയില്ല. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തി അവരിൽ നിന്നും ഭഗവാനെ മറച്ചു വെക്കുന്നു എന്ന് ഭഗവാൻ പറയാണ്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായി എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷേ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പോ ഭഗവാൻ ഒരു യഥാർത്ഥ സത്യം ഇവിടെ പറയാണ്. ഭഗവാൻ എന്തറിയാം? വേദാഹം സമതീതാനി വർത്തമാനാനി ആൻഡ് ഭവിഷ്യാണി അല്ലെ. ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് ഭൂതം, ഭാവി, വർത്തമാനം, ഇതൊക്കെ ആർക്കറിയാം? ഭഗവാൻ അറിയാം, എല്ലാ ജീവാത്മാക്കളുടെയും. എന്തുകൊണ്ടാണ്? ഭഗവാൻ തന്നെയാണ് ഓരോ ജീവാത്മാവിന്റെ ഉള്ളിലും പരമാത്മാവായിട്ടുള്ളത് അല്ലെ. ഭഗവാൻ തന്നത് മാത്രമേ നമ്മൾ ഇവിടെ അനുഭവിക്കുന്നുള്ളൂ. നമുക്ക് ചിലപ്പോൾ കാണുമായിരിക്കും ചില കുട്ടികളൊക്കെ MBBS ഒക്കെ എടുക്കാൻ വളരെ കഠിന പ്രയത്നം ചെയ്തവര് MBBS-ഉം MD ഒക്കെ എടുക്കുന്ന കാണാം. അപ്പൊ അവരെന്താ വിചാരിക്കുന്നത്? അവർ ഇത്രയും ഉറക്കൊഴിച്ചിരുന്ന് പഠിച്ചത് കൊണ്ടാണ് അവർക്ക് ഇതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നത്. പക്ഷെ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ ഓരോ ജീവാത്മാവിന്റെയും ഭവിഷ്യാണിച്ച ഭൂതാനി അല്ലെ, ഭാവി പോലും അറിയാം. അപ്പൊ ആ കുട്ടികൾ അല്ലെങ്കിൽ അവർക്ക് ഇത്തരത്തിലുള്ള ഒരു ഡിഗ്രി കിട്ടും എന്നുള്ളത് ആർക്കറിയാം? ഭഗവാൻ അറിയാം. അപ്പൊ അത് ഓൾറെഡി ഭഗവാൻ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ ഇവര് സ്വയം എന്താണ് വിചാരിക്കുന്നത്? ഞാൻ എത്രയും കഷ്ടപ്പെട്ടത് കൊണ്ടാണ് എനിക്ക് കിട്ടുന്നത് അല്ലെ. ഭഗവാൻ എല്ലാവരുടെയും ഭൂതവും ഭാവിയും അറിയുന്നതാണെങ്കിൽ നമുക്കത് ഓൾറെഡി ഭഗവാൻ ട്യൂൺ ചെയ്ത് വെച്ചത് മാത്രമാണ് നമുക്ക് കിട്ടുന്നുള്ളത്. പക്ഷെ എന്താണ്? ആർക്കും എന്നെ അറിയാൻ വയ്യ എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. ഭഗവാനെ കുറിച്ച് ആർക്കും അറിയില്ല. ഭഗവാൻ എല്ലാവരെ കുറിച്ചും ഭൂതം, ഭാവി, വർത്തമാനം ഒക്കെ അറിയാം. പക്ഷെ ആർക്കും ഭഗവാനെ അറിയില്ല. യേഷാം തുന്ദഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹ നിർമുക്താ ഭജന്തേ മാം ദൃഢവ്രതാഃ. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മം ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്വവ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പോ നമ്മൾ പൂർവ്വജന്മത്തിലും ഈ ജന്മത്തിലും ചെയ്ത പുണ്യകർമ്മങ്ങൾക്ക് അനുസരിച്ചാണ് നമ്മുടെ പാപഫലങ്ങൾ, അങ്ങനെയുള്ള പാപങ്ങളൊക്കെ നിർമ്മാർജ്ജനം ചെയ്ത് നമ്മൾ ദ്വന്ദ്വവ്യാമോഹം. എന്താണ് ദ്വന്ദ്വം എന്ന് പറഞ്ഞാല്? രാഗദ്വേഷം അല്ലെ. ഇഷ്ടം, അനിഷ്ടം, ലാഭം, നഷ്ടം, ജയം, പരാജയം, ഇങ്ങനെയുള്ള ദ്വന്ദ്വം. ഈ ഭൗതിക പ്രകൃതിയിലുള്ളതൊക്കെ ദ്വന്ദ്വമാണ്. ഇതിൽ നിന്ന് ആരും മുക്തരാകുന്നു? ഇങ്ങനെ പൂർവ്വജന്മത്തിലും ഈ ജന്മത്തിലും പുണ്യകർമ്മം ചെയ്തിട്ടുള്ളവർ അതിൽ നിന്ന് മുക്തരാകുന്നു, ദ്വന്ദ്വവ്യാമോഹങ്ങളിൽ നിന്ന്. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ ഈ ദ്വന്ദ്വം വ്യാമോഹങ്ങൾ മുക്തമായാൽ, അതിൽ നിന്ന് നമ്മൾ പുറത്തു കടന്നാൽ മാത്രമാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ദൃഢ നിശ്ചയത്തോടു കൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനും സാധിക്കുന്നത്. ആദിഭൂതാദിദൈവം മാം സാധിയജ്ഞം ചയേ വിദുഃ പ്രയാണകാലേപി ച മാം തേ വിദുർയുക്തചേതസഃ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും
ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പോ ഭഗവാൻ ഇവിടെ പറയുന്ന 2-3 വേർഡുണ്ട്. സാധിഭൂതം, അതിദൈവം, സാധിയജ്ഞം. അതിയജ്ഞം അല്ലെ, അതിയജ്ഞം, അതിഭൂതം, അതിദൈവം, ഇങ്ങനെ 3 വാക്കുകൾ ഇവിടെ പറയുന്നുണ്ട്. ഈ കാര്യം അടുത്ത അധ്യായത്തിലും വരുന്നുണ്ട്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവര്, ഭഗവാനാണ് എല്ലാറ്റിന്റെയും നിയന്താവ് എന്നറിയുന്നവര് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു നിർത്തുകയാണ് ഈ അധ്യായത്തില്. അപ്പോ ഭഗവാനെ മരണസമയത്ത് പോലും ഓർക്കാൻ ആർക്ക് സാധിക്കുന്നു? ഭഗവാനെ അറിയുകയും ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്ന എല്ലാത്തിന്റെയും, ഭൗതിക പ്രകൃതിയുടെയും ദേവന്മാരുടെയും എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സിന്റെയും ഒക്കെ നിയന്താവാരാണ്? ഭഗവാനാണ് എന്ന് ബോധമുള്ളവര് അവര് മരണസമയത്ത് പോലും ഭഗവാനെ ഓർക്കുന്നു എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णववृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्णा.